വെൽക്കം അഗെയിൻ ARM ടിപ്സ് ചാനൽ. കഴിഞ്ഞ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സെറ്റിങ്സിലെ ഏറ്റവും മുകളിലത്തെ ഓപ്ഷനായ ആപ്പിൾ ID പ്രൊഫൈൽ തുറന്ന് തൊട്ടു താഴെയുള്ള iCloud എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എത്ര കൂടിയ മെമ്മറിയുള്ള ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെങ്കിലും ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു സംശയമാണ് ഐഫോണിലെ മെമ്മറി ഫുൾ. അതിന് നാം ചെയ്യേണ്ടത് iCloudലേക്ക് ബാക്കപ്പ് ആവുന്ന കൂടുതൽ MB ഉള്ള എല്ലാം ഓഫ് ചെയ്ത് വെക്കുക. ഫോട്ടോസ്, ആപ്ലിക്കേഷൻസ്, MB കുറവുള്ള മെയിൽ, കോണ്ടാക്റ്റ്, നോട്ട്, മെസ്സേജ് ഇവയെല്ലാം ഓൺ ആക്കി വെക്കാം. അതുപോലെ തന്നെ iCloud keychain ഓൺ ചെയ്ത് വെക്കുക. ഇങ്ങനെ MB കൂടുതലുള്ള എല്ലാം ഓഫ് ചെയ്യണമെന്നും ആപ്ലിക്കേഷൻസ് ഓഫ് ചെയ്യണം എന്നും പറയാനുള്ള കാരണം ഇവിടെ ബാക്കപ്പ് iCloudലേക്കാണ് ബാക്കപ്പ് ആകുന്നത് എന്നതാണ്. എന്ന് വെച്ചാൽ iCloud ഫ്രീ ആയി തരുന്ന സ്പേസ് 5 GB മാത്രമായതുകൊണ്ട് തന്നെ ഇന്ന് നാം ഉപയോഗിക്കുന്ന ഒരു ഫോണിൻ്റെയും ബാക്കപ്പ് iCloudലേക്ക് പൂർണ്ണമായി ചെയ്യാൻ പറ്റില്ല. നിലവിൽ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ മാനേജ് സ്റ്റോർ ഓപ്പൺ ചെയ്ത് നമ്മുടെ ബാക്കപ്പ് എത്ര MB ഉപയോഗിച്ചു എന്ന് കാണാം. എൻ്റെ ഫോണിൽ ഫോട്ടോസ് ഓർ വീഡിയോസ് ബാക്കപ്പ് ആയിട്ടുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കാനോ ഡിലീറ്റ് ചെയ്യാനോ കഴിയില്ല. അത്യാവശ്യക്കാർക്ക് പേജ് സ്റ്റോറേജ് പ്ലാനിൽ പോയി പെർ മന്ത് പെയ്ഡ് കൊടുത്ത് ആവശ്യാനുസരണം GB അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ iCloud keychainനെ കുറിച്ച് പറയാം. അത് നാം ഫോണിൽ ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകളുടെയും ആപ്പുകളുടെയും യൂസർ നെയിമും പാസ്വേഡും ഓട്ടോമാറ്റിക്കായി സേവ് ചെയ്യാനുള്ള ഇടമാണ്. അടുത്തതായി കഴിഞ്ഞ വീഡിയോയിൽ ആപ്പിൾ ID ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആൾവേസ് റിക്വയർഡും സേവ് പാസ്വേഡ് യെസും അടിക്കാൻ പറഞ്ഞിരുന്നു. ഈ ഒരു ഉപയോഗം നിലവിൽ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് iTunes ആൻഡ് ആപ്പിൾ സ്റ്റോർ എന്ന ഓപ്ഷനിൽ പോയാൽ കാണാൻ കഴിയും. ഹാർഡ്വെയർ റിക്വയർഡ് ഓൺ ചെയ്യാം, റിക്വസ്റ്റ് പാസ്വേഡും ഓൺ ചെയ്ത് വെക്കാം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി അറിയിക്കുക. ഫൈൻഡ് മൈ ഫോണിനെ കുറിച്ചുള്ള അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.